ഹേ ഗൈസ്, എല്ലാവരും സ്വാഗതം വിശ്വസിക്കുന്ന വ്ളോഗിംഗ് മോങ്ങിന് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ അൺബോക്സിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചിറങ്ങിയതാണ്. അപ്പം നമ്മൾ പോകുന്നത് വീടിൻ്റെ പിടിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കാടൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നൊരു കാട്ടരുവി അങ്ങനെ ഒരു സെറ്റപ്പ് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടം വരേക്കും ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. അപ്പോൾ കഴിച്ച് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ വഴി നമ്മൾ നേരെ നടന്നാലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തൃശ്ശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലെ തോണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുതിരാൻ അതേപോലെ തന്നെ വഴുക്കുംപാറ ഹൈവേയുടെ ഒക്കെ അടുത്ത് ഏകദേശം 1 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വരാം ഹൈവേയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റുക. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ പേര് പാത്തിച്ചാലെന്നാണ്. ഇങ്ങനെ ഒരു കാട്ടരുവിയാണ്. അവിടെ പണ്ട് കൃഷിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് വെള്ളം എടുത്തുകൊണ്ട് നടന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്ടൊക്കെയാണ് ആ ഒരു പേര് വന്നതെന്നാണ് ഇവിടെ പറയണത്. ഇപ്പോൾ ഇതിവിടുന്ന് ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഹൈവേ എന്നല്ല, സബ് റോഡ് വേറെ പറഞ്ഞ ഉള്ളിൽ കൂടെ. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്ററോളം നമ്മൾ ഉള്ളിലേക്ക് നടക്കണം. അങ്ങനെയാണ് ഈ സ്ഥലം. ഹൈവേന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് വരികയും വേണം. ഇങ്ങനെ വന്ന് പിന്നെ നമ്മൾ കാട്ടിലൂടെ കയറിയിട്ട് വേണം പോകാനായിട്ട്. ഈ വഴി അങ്ങോട്ടുള്ളതാണ് നേരെ. അപ്പോൾ നമ്മൾ ഈ വളവ് തിരിഞ്ഞ് നേരെ കാണുന്നതാണ് ആ കുന്ന്. അപ്പോൾ ആ കുന്ന് കയറണം. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് നടക്കാം.
ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെ ചിലവഴിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും കാണണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും, എന്തായാലും കാണാണ്ടിരിക്കില്ല. അപ്പോൾ കാണുന്നവരേക്കും ഗുഡ് ബൈ.